ജനവാസ മേഖലയിൽ ഇറങ്ങിയ അരിക്കൊമ്പൻ വനമേഖലയിലേക്ക് കയറുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ. മേഘമലയ്ക്ക് താഴെ കുത്തനാച്ചിയിൽ നിന്ന് ആനകജം മേഖലയിലേക്ക് മാറിയിരിക്കുന്നു. വനാതിർത്തി പ്രദേശത്തു നിന്നാണ് അവസാനം സിഗ്നൽ ലഭിച്ചത്. ആനയെ കണ്ടെത്താൻ ഇതുവരെ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. കമ്പിവേലികളും കൃഷിയിടങ്ങളിലെ ഗേറ്റുകളും ആന തകർത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സുബിൻ തോമസ് കമ്പത്തു നിന്നും ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട്. സുബിൻ, ഇപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ മേഘമലയിൽ നിന്ന് മേഘമലയുടെ താഴേക്ക് കുത്തനാച്ചിയിൽ നിന്ന് ആനകജം മേഖലയിലേക്ക് മാറി എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സിഗ്നൽ പ്രകാരം മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പോഴും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആനയെ നേരിൽ കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നും പറയുന്നു. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ? സുബീഷ്, നിലവിലിപ്പോൾ ഈ ഒരു റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നലുകൾ പ്രകാരമാണ് ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ ആനയെ നേരിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വന മേഖലയോട് ചേർന്ന് തന്നെ ആണ് നിലവിലിപ്പോൾ ആനയുള്ളത്. വനാതിർത്തിയിലും, അതായത് ഈ കൃഷിയിടത്തിനും വനാതിർത്തിയോടും ചേർന്നുള്ള സ്ഥലത്താണ് നിലവിലിപ്പോൾ ആന നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ആന നിലവിലിപ്പോൾ ഈ ഒരു ആദ്യമുണ്ടായിരുന്നത് ഇന്നലെ ഈ ഒരു ഇന്നലെ ഇന്ന് ഇന്ന് പുലർച്ചെ കൂടിയാണ് ഈ അരിക്കൊമ്പൻ ഈ നിലവിൽ കുത്തനാച്ചി എന്ന് പറയുന്ന ആ ഒരു റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ഇന്നലെ ആന ഉണ്ടായിരുന്നത് രാത്രിയിൽ കമ്പൻ ടൗണിനോട് ചേർന്നുള്ള ആ ഒരു തോട്ടത്തിലായിരുന്നു. അവിടെ നിന്നും ആന ഇന്നലെ ആ ഒരു റോഡ് മുറിച്ച് കടന്ന് കമ്പമെട്ട് ഭാഗത്തോട്ടുള്ള റോഡിലേക്ക് കയറിയിരുന്നു. അതിനുശേഷം രാത്രിയോടുകൂടി വീണ്ടും ഈ ഒരു റോഡ് മുറിച്ച് കടന്നുകൊണ്ട്, അതായത് ദേശീയപാത മുറിച്ച് കടന്നുകൊണ്ട് ടൗൺ ഏരിയ വിട്ട് കൃഷിയിടത്തിലൂടെയാണ് ചുരുളിപ്പെട്ടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയത്. രാവിലെ പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ സുരുളിപ്പെട്ടിക്ക് സമീപത്ത് ആനയെ ആദ്യം കണ്ടത്. അതിനുശേഷം ആന അവിടെ നിന്നും മുമ്പോട്ട് നീങ്ങി ഇപ്പറയുന്ന കുത്തനാച്ചി വനമേഖലയിലേക്ക് പോവുകയായിരുന്നു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതിനുശേഷമാണ് ആന നിലവിലിപ്പോൾ ആ ഒരു സ്ഥലം വിട്ട് ഈ ഒരു പറയുന്ന ആനകജം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് നീങ്ങിയിട്ടുള്ളത്. അതും ഈ ഒരു ജനവാസ മേഖല തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഒരു കൃഷിയിടങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രദേശം തന്നെയാണ്. ആ ഒരു ഗ്രാമപ്രദേശത്തിലൂടെയാണ് ആന ഇപ്പോൾ നിലവിൽ സഞ്ചരിക്കുന്നത് എന്നാണ് നിലവിൽ വനംവകുപ്പ് നൽകുന്ന വിശദീകരണം. അത് റേഡിയോ കോളർ എന്നുള്ള സിഗ്നൽ പ്രകാരമാണ് ഈ ഒരു നിഗമനത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു നിഗമനത്തിലേക്ക് നിലവിൽ വനംവകുപ്പ് എത്തിയിട്ടുള്ളത്. ഈ മേഖല കേന്ദ്രീകരിച്ച നിലവിൽ ഇപ്പോൾ ഈ മേഖലയിലേക്ക് വനംവകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ നിലവിൽ ആ ഒരു മേഖലയിലേക്ക് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ആ ഒരു റോഡ്, ഈ റോഡിന് കുറുകെയാണ് മുറിച്ചു കടന്നാണ് ആന അവിടേക്ക് പോയത്. ഇത് ഓൾഡ് ചുരുളി ആനകജം എന്ന പറയുന്ന ഓൾഡ് ചുരുളിലേക്കും അതുപോലെ തന്നെ ആനകജം ഭാഗത്തേക്കും പോകുന്ന ആ റോഡാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ എനിക്ക് പിന്നിൽ തന്നെ ഈ ഒരു പോലീസ് ഈ ഒരു റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഈ പല സ്ഥലങ്ങളിൽ ഈ ചുരുളിയിലേക്ക് വരുന്ന പല സ്ഥലത്തും ഇത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്. ഏറ്റവും ഒടുവിൽ കിട്ടിയ സിഗ്നലുകൾ പ്രകാരം സുബിന് പിറകിൽ എനിക്ക് കാണാം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഈ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ഈ പ്രദേശത്ത് നിന്നും ഏകദേശം എത്ര കിലോമീറ്റർ അകലെ ആയിരിക്കാം ഈ ആനകജം? ഇവിടെ നിന്നും ഏകദേശം ചുരുളിയിലേക്ക് 2 കിലോമീറ്ററും അവിടെ നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിൽ ആന ഉണ്ടാവുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അധിക ദൂരം ആന നടന്നു പോയിട്ടില്ല. ഈ ഒരു കൃഷിമേഖലയോട് ചേർന്ന് തന്നെയാണ് ഇപ്പോഴും ആനയുള്ളതെന്നാണ് വനംവകുപ്പ് നൽകുന്ന ആ വിശദീകരണം. നിലവിൽ എൻറ്റിപ്പെട്ടി എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ആ ഒരു സ്ഥലത്തേക്കാണ് നിലവിലിപ്പോൾ ആന നീങ്ങുന്നത് എന്നാണ് ഏറ്റവും അവസാനം നമുക്ക് ലഭിച്ച വിവരം. ഇവരോ ഈ വനംവകുപ്പ് അത്തരത്തിലാണ് ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത്. ഈ സ്ഥലങ്ങളെല്ലാം തന്നെ ഈ മേഘമല എന്ന് പറയുന്ന മേഘമല വൈൽഡ് ലൈഫ് സാഞ്ചുറിയോട് ചേർന്ന് മേഘമല ഫോറസ്റ്റിനോട് ചേർന്നുള്ള പ്രദേശമാണ്. നേരെ അടിവാര ഭാഗമാണ് ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ആന തിരികെ ഈ ഒരു മേഘമലയിലേക്ക് കയറി പോകാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളതെന്നാണ് വനംവകുപ്പ് നൽകുന്നത്. പക്ഷേ ഈ ചെങ്കുത്തായ കയറ്റം കയറി മുകളിലേക്ക് ചെന്നാലും അവിടെ ഈ ഒരു ജനവാസ മേഖലകളുണ്ട്. മേഘമലയിലും ഇത്തരത്തിൽ ഗ്രാമങ്ങളുണ്ട്. അവിടെ എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇതിനു മുമ്പ് അരിക്കൊമ്പൻ തേക്കടി പെരിയാർ വന്യജീവി സങ്കേതത്തിൽ തുറന്നുവിട്ടതിന് ശേഷം അരിക്കൊമ്പൻ എത്തിയത് മേഘമലയിലേക്കായിരുന്നു. മേഘമലയിൽ ഈ പറയുന്ന സ്ഥലത്തിന് മുകൾ ഭാഗത്ത് ഇപ്പോൾ ആന നിൽക്കുന്നതിന് മുകൾ ഭാഗം വരെ ആന എത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഈ മേഘമലയിൽ നിന്ന് ചിന്നമന്നൂരിലേക്ക് എത്തുന്ന റോഡിൽ വരെ അരിക്കൊമ്പൻ എത്തി. അവിടെ നിന്നാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വട്ടം കറങ്ങി തിരിച്ച് തേക്കടിയിലെത്തി പെരിയാർ വന്യജീവി സങ്കേതത്തിൽ എത്തിയ ശേഷം ദേശീയപാത മുറിച്ച് കടന്ന് നിലവിൽ ഈ ഒരു തമിഴ്നാട് കമ്പത്തെത്തി കമ്പം
കമ്പത്തുള്ള കമ്പം റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് നിലവിൽ വീണ്ടും ഈ ഒരു മേഘമലയുടെ അടിവാര ഭാഗത്ത് എത്തിയിട്ടുള്ളത്. എന്തായാലും വനം വകുപ്പ് നിലവിൽ ഈ ഒരു ആനകച്ചം ഭാഗം കേന്ദ്രീകരിച്ച് നിലവിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് ഏകദേശം 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പറയുന്ന ആ സ്ഥലത്തേക്കുള്ളത്. പക്ഷേ ഈ നമുക്കറിയാം ഈ ഒരു റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നലുകളെല്ലാം തന്നെ 1 മണിക്കൂർ ഇടവിട്ടാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 1 മണിക്കൂർ ഇടവിട്ട് അപ്ഡേഷൻ ഉണ്ടാകുമ്പോൾ ഈ ആന ഈ സ്ഥലത്ത് നിന്ന് വളരെ ദൂരത്തിലേക്ക് അല്ലെങ്കിൽ ഏകദേശം 1-2 കിലോമീറ്റർ മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഈ കൂത്തനാശി ഭാഗത്തേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെന്നു അതിനുശേഷം സിഗ്നൽ ലഭിക്കുമ്പോൾ ആന ആനകച്ചം ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥലങ്ങളും സുബിൻ ഈ അരിക്കൊമ്പനെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുക. ഇപ്പോ ഓരോ മണിക്കൂർ ഇടവിട്ടാണ് സിഗ്നൽ കിട്ടുന്നത്. സുബിൻ പറയുന്നത് പോലെ അത് ശരിയാണ്. ഇപ്പൊ ഈ ലാസ്റ്റ് കിട്ടിയിട്ടുള്ള സിഗ്നൽ അനുസരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യുമ്പോഴേക്കും ആന അവിടെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. 1-2 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുക? ഇപ്പോൾ മിഷൻ അരിശിക്കൊമ്പൻ 2 അതെങ്ങനെ സാധ്യമാകും? ഇപ്പോൾ ഇന്ന് അതിരാവിലെ മയക്ക് വെടിവെക്കാനായിരുന്നല്ലോ പ്ലാൻ, അത് നടന്നില്ല. പ്രധാനമായും അവർ ഇന്നലെ പറഞ്ഞിരുന്നത് ആനയെ നിരീക്ഷിക്കുന്നു എന്നാണ്. ആനയെ നിരീക്ഷിച്ച ശേഷം സുരക്ഷിതമായ അല്ലെങ്കിൽ മയക്കോട് വെക്കാൻ ഒതുങ്ങുന്ന ഒരു സ്ഥലത്തെത്തിയാൽ മയക്കോട് വെക്കുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ നൽകിയ വിശദീകരണം. ആ ഒരു മിഷൻ രാവിലെ മുതൽ തന്നെ ആരംഭിക്കും. അതായത് ചിന്നക്കനാലിൽ കണ്ടതിന് സമാനമായ ഒരു രീതിയിൽ തന്നെയാണ് നിലവിലിപ്പോൾ തമിഴ്നാട്ടിലെ കമ്പത്ത് ഈ അരിക്കൊമ്പൻ മിഷൻ അരിക്കൊമ്പൻ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നമ്മൾ അന്ന് കണ്ടതാണ്, അതായത് ചിന്നക്കനാലിൽ ഈ ഒരു ദൗത്യം നടക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആനയെ ഈ ഒരു സ്ഥലത്ത് എത്തിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയത് നിലവിലിപ്പോൾ ആന ഈ ഒരു വനമേഖലയോട് ചേർന്ന് നടക്കുന്നു എന്നുള്ളതാണ്. ഈ വനത്തിലേക്ക് കയറി പോയാൽ തിരികെ ഇറക്കി മയക്കോട് വെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് എത്തിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. അതിനൊക്കെ വനംവകുപ്പ് മുതിരുമോ എന്നുള്ളതെല്ലാം ഇനിയും അറിയേണ്ടതുണ്ട്. അല്ലാതെ സ്വാഭാവികമായി ആന ഈ ഒരു വനമേഖല വിട്ട് ജനവാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ തുറസായ സ്ഥലത്തേക്ക് എത്തിയാൽ മയക്കോട് വെക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നിലവിൽ വനംവകുപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ആനയെ കൃത്യമായി ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് നിലവിൽ 2 വഴിയിലൂടെ, അതായത് എൻറ്റിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു സംഘം ഈ ഒരു ആനയെ തേടി ഈ ആനകച്ചം ഭാഗത്തേക്ക് വനാതിർത്തിയിലൂടെ തന്നെ സഞ്ചരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ ഈ ഒരു ആന പോയിട്ടുള്ള സഞ്ചാരപഥത്തിലൂടെ ഒരു ടീമും അത്തരത്തിൽ വിവിധ ടീമുകളായി തിരിഞ്ഞ് നിലവിലിപ്പോൾ ആനയെ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ആനയെ എത്രയും വേഗം തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ നേരിട്ട് കണ്ടെത്താൻ കഴിയും കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പുള്ളത്. അങ്ങനെ കണ്ടെത്തിയാൽ നിരീക്ഷണം ശക്തമാക്കി ആന തുറസായ ഒരു സ്ഥലത്തേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് മയക്കോട് വെച്ച് പിടികൂടുക എന്നതാണ് നിലവിൽ വനംവകുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. സുബീഷ്. സുബിൻ, അതൊക്കെ ശരിയാണ്. ഈ സുരുളിപ്പെട്ട്, കുത്തനാച്ചി, ആനകച്ചം, പക്ഷേ ഈ പറഞ്ഞതുപോലെ ലാസ്റ്റ് സിഗ്നൽ കിട്ടി അങ്ങോട്ടേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ പോകുമ്പോഴേക്കും ആന 1-2 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറിയിരിക്കും. അപ്പോൾ ഇത് വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയെ അതിജീവിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് വേണമല്ലോ ട്രാക്ക് ചെയ്യാൻ. രണ്ടാമത്തേത്, ഇതിലൂടെയൊക്കെ പോകുമ്പോഴേക്കും ഇപ്പോൾ സുബിൻ അടക്കമുള്ള മാധ്യമപ്രവർത്തകരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നാട്ടുകാരും എല്ലാവരും ഈ അരിക്കൊമ്പനെ ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറ്റേതെങ്കിലും വഴിയിലൂടെ കമ്പത്തേക്ക് തിരിച്ചിറങ്ങാൻ വല്ല സാധ്യതയുമുണ്ടോ? അതോ ആ വഴികൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ? ആ സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പ്രധാനമായും ഈ ഒരു തുറസായ സ്ഥലത്തുകൂടെ അരിക്കൊമ്പന് വീണ്ടും ഈ ഒരു ജനവാസ മേഖലയിലേക്ക് എത്താൻ കഴിയും. അതുപോലെ തന്നെ കമ്പം ടൗണിലേക്ക് എത്താൻ കഴിയും. പക്ഷേ അവിടേക്കൊന്നും അരിക്കൊമ്പൻ എത്താതെ നിലവിൽ ഏത് ഭാഗത്താണുള്ളത് അവിടെ തന്നെ നിലനിർത്താനുള്ള ഒരു ശ്രമമാണ് വനംവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ആന തിരികെ എത്തിയാൽ അത് വ്യാപകമായ കൃഷിനാശം ഉണ്ടാക്കുമെന്നാണ് കർഷകർ പറയുന്നത്. ഈ ഇന്നലെ രാത്രി തന്നെ ഈ ഒരു കൃഷിഭൂമിയിലൂടെ നടന്നു വന്ന ആന വലിയ നാശനഷ്ടങ്ങളാണ് ഈ മേഖലയിലാകെ ഉണ്ടാക്കിയിട്ടുള്ളത്. വന്ന വഴിക്ക് ഈ വാഴത്തോപ്പുകളും മുന്തിരിത്തോപ്പുകളും എല്ലാം ഉണ്ട്. ഇവിടെയെല്ലാം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. മുള്ളുവേലികളും അതുപോലെ തന്നെ ഗേറ്റുകളുമെല്ലാം, തോട്ടങ്ങളുടെ ഗേറ്റുകളുമെല്ലാം തന്നെ കൊമ്പൻ തകർത്തിട്ടുണ്ട്. തെങ്ങുകൾ കുത്തിമറിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തമിഴ്നാട് വനംവകുപ്പ് അരിശിക്കൊമ്പന് പിന്നാലെയാണ്. മേഘമലയ്ക്ക് താഴെ കുത്തനാച്ചിയിൽ നിന്ന് ആനകജം മേഖലയിലേക്ക് മാറിയിരിക്കുന്നു ഇപ്പോൾ അരിക്കൊമ്പൻ. വനാതിർത്തി പ്രദേശത്ത് നിന്നാണ് ഏറ്റവും ഒടുവിൽ സിഗ്നൽ ലഭിച്ചത്. പക്ഷേ അപ്പോഴും ആനയെ കണ്ടെത്താൻ, ഇതുവരെ നേരിൽ കാണാൻ ഇതുവരെ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. സുബിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.